പ്രിയപ്പെട്ട കുട്ടികളെ, ഡെൽറ്റ ഓൺലൈൻ ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഫിസിക്സിലെ ലാസ്റ്റ് ചാപ്റ്റർ സൗണ്ടിലെ സെക്കൻഡ് പാർട്ടാണ്. പേജ് നമ്പർ 164. ഇവിടെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്, ടേബിൾ 8.3. ഈ ടേബിള് സ്റ്റേറ്റ് ഓഫ് മാറ്റർ, സോളിഡും ലിക്വിഡും ഗ്യാസും കൊടുത്തിട്ടുണ്ട്. സെപ്പറേറ്റ് മീഡിയംസും ഓരോ മീഡിയത്തിലുള്ള സൗണ്ടിൻ്റെ സ്പീഡുമാണ് കൊടുത്തിട്ടുള്ളത്. ഈ ടേബിൾ നല്ലപോലെ നോക്കിയതിന് ശേഷം താഴെയുള്ള 2 ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഡസ് സൗണ്ട് ട്രാവൽ അറ്റ് ദ സെയിം സ്പീഡ് ത്രൂ ഓൾ മീഡിയം? ഇവിടെ ഓരോ മീഡിയത്തിൻ്റെയും സൗണ്ടിൽ അല്ലെങ്കിൽ സ്പീഡ് ഓഫ് സൗണ്ട് എന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ് ആണ്. നിങ്ങൾക്കിവിടെ നോക്കുന്ന സമയത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഇതിൽ സോളിഡിൽ തന്നെ അലൂമിനിയത്തിനാണ് ഏറ്റവും കൂടുതൽ സൗണ്ടിന് സ്പീഡുള്ളത്. ഏറ്റവും കുറവുള്ളത് ഗ്യാസിൽ, അതിൽ എയറിനാണ്. എയറിലൂടെ സൗണ്ട് ട്രാവൽ ചെയ്യുന്ന സമയത്താണ് ഏറ്റവും കുറഞ്ഞ സ്പീഡ് വരുന്നത്. ദെൻ ഡസ് സൗണ്ട് ട്രാവൽ അറ്റ് ദ സെയിം സ്പീഡ് ത്രൂ ഓൾ മീഡിയം? എല്ലാ മീഡിയത്തിലൂടെയും സൗണ്ട് ഒരേ സ്പീഡിലാണോ ട്രാവൽ ചെയ്യുന്നത്? നോ. അതായത് ഓരോ മീഡിയത്തിലും ഡിഫറെൻറ്റ് സ്പീഡാണ് സൗണ്ടിനുള്ളത്. ദെൻ ഇൻ വിച്ച് സ്റ്റേറ്റ് ഓഫ് മാറ്റർ ഇസ് ദ സ്പീഡ് ഓഫ് സൗണ്ട് ഗ്രേറ്റർ? ഈ ടേബിൾ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാം, സോളിഡിലാണ് ഏറ്റവും കൂടുതൽ സൗണ്ടിന് സ്പീഡുള്ളത്. ഇൻ വിച്ച് ഈസ് ഇറ്റ് ലെസർ? ഗ്യാസിലാണ് ഏറ്റവും കുറവുള്ളത്. ഇവിടെ ഒരു പ്രോബ്ലം കൊടുത്തിട്ടുണ്ട്. അറ്റ് നൈറ്റ് ദ സൗണ്ട് ഫ്രം എ ഫയർ ക്രാക്കർ ഈസ് ഹിയർഡ് 3 seconds ആഫ്റ്റർ സീയിങ് ദ ഫ്ലാഷ് ഓഫ് ലൈറ്റ്. ഹൗ ഫാർ ഡിഡ് ദ എക്സ്പ്ലോഷൻ ടേക്ക് പ്ലേസ്? കൺസിഡർ ദ സ്പീഡ് ഓഫ് സൗണ്ട് ആസ് 350 m/s. അതായത് ഒരു പടക്കം പൊട്ടുന്നതിൻ്റെ സൗണ്ട്, ആ ലൈറ്റിൻ്റെ ഫ്ലാഷ് കണ്ടതിന് ശേഷം 3 സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് നമ്മൾ സൗണ്ട് കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ എക്സ്പ്ലോഷൻ എത്ര ദൂരെ ആയിരിക്കും എന്നാണ് കണ്ടെത്താൻ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ സ്പീഡ് ഓഫ് ലൈറ്റ് ഇൻ എയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 × 10⁸ m/s ഈസ് വെരി ഹൈ, ബട്ട് ദ സ്പീഡ് ഓഫ് സൗണ്ട് ഇൻ എയർ ഈസ് ഓൺലി 350 m/s. അതായത് എയറിലൂടെയുള്ള ലൈറ്റിൻ്റെ സ്പീഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 × 10⁸ m/s ആണ്. ബട്ട് എയറിലൂടെയുള്ള സൗണ്ടിൻ്റെ സ്പീഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 350 m/s മാത്രമാണ്. സോ അറ്റ് ദ ടൈം വെൻ ദ ഫയർ ക്രാക്കർ ബേർഡ്സ്, ഇറ്റ്സ് ലൈറ്റ് ഈസ് സീൻ ഇൻസ്റ്റൻ്റ്ലി ബൈ എ പേഴ്സൺ സ്റ്റാൻഡിങ് ഫാർ അവേ. അപ്പോൾ ദൂരെ നിൽക്കുന്ന ഒരാൾക്ക് നമുക്ക് ലൈറ്റ് പെട്ടെന്ന് കാണാൻ പറ്റും, ആ സൗണ്ട് കേൾക്കുന്നതിനേക്കാൾ മുന്നേ. ദെൻ ഡിസ്റ്റൻസ് ട്രാവൽഡ് ബൈ സൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പീഡ് ഓഫ് സൗണ്ട് ഇൻറ്റു ടൈം. അതായത് സ്പീഡ് കാണാൻ ഒരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്, സ്പീഡ് ഈക്വൽ ടു ഡിസ്റ്റൻസ് ബൈ ടൈം. ആ ഒരു ഇക്വേഷൻ നമുക്ക് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പീഡ് ഇൻറ്റു ടൈമാണ്. ഇവിടെ സൗണ്ടിൻ്റെ സ്പീഡ് തന്നിട്ടുള്ളത് 350 m/s ആണ്. ടൈം എന്ന് പറഞ്ഞാൽ 3 സെക്കൻഡും. സോ അത് മൾട്ടിപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടുന്ന ആൻസർ 1050 മീറ്റർ ആയിരിക്കും. ദെൻ അവിടെ സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഇൻ മെനി കേസസ് തണ്ടർ ഈസ് ഹിയർഡ് ഓൺലി എ ഷോർട്ട് ടൈം ആഫ്റ്റർ ദ ഫ്ലാഷ് ഓഫ് ലൈറ്റിംഗ് ഈസ് സീൻ. എക്സ്പ്ലെയിൻ ദ റീസൺ? അതായത് ഇടിമിന്നൽ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ആ മിന്നൽ കണ്ടതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഇടിയുടെ സൗണ്ട് കേൾക്കുക. അതിൻ്റെ റീസണാണ് ചോദിച്ചിട്ടുള്ളത്. നേരത്തെ മേലെ കൊടുത്തിട്ടുള്ള അതേ ആൻസർ തന്നെയാണ്. ദ സ്പീഡ് ഓഫ് ലൈറ്റ് ഇൻ എയർ ഈസ് ഗ്രേറ്റർ ദാൻ ദ സ്പീഡ് ഓഫ് സൗണ്ട് ഇൻ എയർ. അതായത് എയറിലൂടെയുള്ള സൗണ്ടിൻ്റെ സ്പീഡിനേക്കാളും കൂടുതലാണ് എയറിലൂടെയുള്ള ലൈറ്റിൻ്റെ സ്പീഡ്. ദെൻ ഇയർ ആൻഡ് ഹിയർ. ഇവിടെ ഒരു കോൺവെർസേഷനാണ് കൊടുത്തിട്ടുള്ളത്. ഹൗ ഡു വി ഹിയർ സൗണ്ട്? വിച്ച് സെൻസ് ഓർഗൻ ഹെൽപ്പ് അസ് ഫോർ ദിസ്? അല്ലേ, എങ്ങനെയാണ് നമ്മൾ സൗണ്ട് കേൾക്കുന്നത്? ഏത് സെൻസ് ഓർഗനാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്? അതായത് ഇയറാണ്, എല്ലാവർക്കും അറിയാം. ഗ്രാൻഡ് മാ യു ലുക്ക് വെരി ടയേർഡ്, പ്ലീസ് ഈറ്റ് ദിസ്. അതായത് ഒരു കുട്ടി ഗ്രാൻഡ്മാക്ക് എന്തോ കയ്യിൽ കൊടുത്തിട്ട് പറയുകയാണ്, ഗ്രാൻഡ് മാ യു ലുക്ക് വെരി ടയേർഡ്, അല്ലേ? അതായത് അത് കഴിക്കാൻ വേണ്ടി പറയാം, നിങ്ങൾ നല്ലപോലെ ക്ഷീണിച്ചിട്ടുണ്ട്, ഇത് കഴിച്ചോളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ ഗ്രാൻഡ് മാ മറുപടി പറയുന്നത്? വാട്ട്, ക്യാൻ ഹിയർ എനിത്തിങ് സൺ, പ്ലീസ് സ്പീക്ക് ലൗഡ്ലി. അല്ലേ, എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല, ഉച്ചത്തിൽ സംസാരിക്കാനാണ് പറയുന്നത്. നമുക്കറിയാം പ്രായമാവുന്ന സമയത്ത് എന്ത് ചെയ്യും, കേൾവിക്ക് കുറവുണ്ടാവും അല്ലേ? അതുകൊണ്ട് ഈ കുട്ടി എന്താണ് പറയുന്നതെന്ന് വ്യക്തമായി കേൾക്കാൻ ഈ ഗ്രാൻഡ്മാക്ക് കഴിയുന്നില്ല. സോ നെക്സ്റ്റ് ഇവിടെ പറയുന്നത് ലെറ്റ്സ് ഡു ആൻ ആക്ടിവിറ്റി. ഒരു ആക്ടിവിറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്. ഫാസ്റ്റൺ എ പീസ് ഓഫ് ബേസ്റ്റ് ബലൂൺ ആസ് ഡയഫ്രം ടു എനി വൺ എൻഡ് ഓഫ് എ പ്ലാസ്റ്റിക് ബോട്ടിൽ വിത്ത് ബോത്ത് എൻഡ്സ് കട്ട് ഓഫ്. അതായത് ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ 2 എൻഡും കട്ട് ചെയ്തതിന് ശേഷം ഒരു ഭാഗത്ത് ഒരു ബലൂണും അതായത് കെട്ടിവെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഫിക്സ് എ റിം ഓഫ് ട്രാൻസ്പെറൻറ്റ് മെറ്റീരിയൽ ഓഫ് അബൌട്ട് 2 cm ഹൈറ്റ് വെർട്ടിക്കലി എബവ് ദ ഡയഫ്രം. പുട്ട് സം മസ്റ്റാർഡ് സീഡ് ഓൺ ദ ഡയഫ്രം. അതായത് അതിന് മുകളിലായിട്ട് ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള 2 cm ഹൈറ്റുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു റിം എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു ചെറിയൊരു പാത്രം എടുത്തിട്ട് അതിലെന്തെങ്കിലും കുറച്ച് കടുകുമണി അല്ലേ, മസ്റ്റാർഡ് വിതറാനാണ് പറഞ്ഞിട്ടുള്ളത്, അതിലേക്ക് വെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ദെൻ സ്പീക്ക് ലൗഡ്ലി ത്രൂ ദ ഓപ്പൺ പാർട്ട് ഓഫ് ദ ബോട്ടിൽ ആ ഷോൺ ഇൻ ഫിഗർ. അപ്പോൾ ഇതിൻ്റെ ഒരു ഓപ്പൺ പാർട്ടിലൂടെ നമ്മൾ സംസാരിക്കുക.
സോ ദാറ്റ് ദ സൗണ്ട് ഫാൾസ് ഓൺ ദ ഡയഫ്രം. ഒബ്സർവ് ദ മസ്റ്റാർഡ് സീഡ്. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ സൗണ്ടിൻ്റെ വൈബ്രേഷൻ മൂലം എന്തുണ്ടാവും, ഈ ഡയഫ്രത്തിൽ വൈബ്രേഷൻ ഉണ്ടാവും. അപ്പോൾ മസ്റ്റാർഡ് സീഡ്സിന് എന്ത് സംഭവിക്കുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഡോണ്ട് യു സീ ദ മസ്റ്റാർഡ് സീഡ് മൂവിങ് അപ്പ് ആൻഡ് ഡൗൺ. അപ്പോൾ എന്ത് ചെയ്യും, ഈ മസ്റ്റാർഡ് സീഡ് മുകളിലേക്കും താഴേക്കും മൂവ് ചെയ്യാൻ തുടങ്ങും. വാസ് ഇൻ ദ മൂവ്മെൻറ്റ് ഓഫ് ദ മസ്റ്റാർഡ് സീഡ് ഡ്യൂ ടു ദ വൈബ്രേഷൻ ഓഫ് ദ ഡയഫ്രം. അപ്പോൾ ഈ ഡയഫ്രം വൈബ്രേറ്റ് ചെയ്യുന്നത് കൊണ്ടല്ലേ ഈ മസ്റ്റാർഡ് സീഡ് മൂവ് ചെയ്യുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് നമ്മൾ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു വൈബ്രേഷൻ ഉണ്ടാവും. ആ വൈബ്രേഷൻ ഈ ഡയഫ്രത്തിലെത്തും. അപ്പോൾ ആ ഡയഫ്രം വൈബ്രേറ്റ് ചെയ്യുമ്പോൾ അതിൽ വെച്ചിട്ടുള്ള ആ മസ്റ്റാർഡ് സീഡ് എന്ത് ചെയ്യും, വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. ദ ഇയർ ഹാസ് എ പാർട്ട് കോൾഡ് ടിംബാനം ഓർ ഇയർ ഡ്രം വിച്ച് ക്യാൻ വൈബ്രേറ്റ് ലൈക്ക് ദ എബോവ് ഡയഫ്രം. നമ്മുടെ ചെവിയിൽ ഈ ഒരു ഡയഫ്രം പോലെ വൈബ്രേറ്റ് ചെയ്യുന്ന ഒരു പോർഷനുണ്ട്. ആ പാട്ടിന് പറയുന്ന പേര് ടിംബാനം എന്നാണ്, അല്ലെങ്കിൽ ഇയർ ഡ്രം എന്ന് പറയും. എ വൈബ്രേറ്റിംഗ് ഒബ്ജക്റ്റ് കോസസ് റാപ്പിഡ് പ്രഷർ വേരിയേഷൻ ഇൻ ദ എയർ അറൗണ്ട് ഇറ്റ്. അതായത് ഒരു ഒബ്ജക്റ്റ് വൈബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ചുറ്റുമുള്ള എയറിൽ റാപ്പിഡായിട്ടുള്ള ഒരു പ്രഷർ വേരിയേഷൻ ഉണ്ടായിരിക്കും. ദീസ് പ്രഷർ വേരിയേഷൻ ആർ ട്രാൻസ്മിറ്റഡ് ത്രൂ ദ മീഡിയം ആൻഡ് കോസ് ദ ഇയർ ഡ്രം ടു വൈബ്രേറ്റ്. അപ്പോൾ ഈ ഒരു പ്രഷറിലുള്ള വേരിയേഷൻ എന്ത് ചെയ്യും, മീഡിയത്തിലൂടെ ട്രാൻസ്മിറ്റ് ചെയ്തു. അത് ഇയർ ഡ്രമ്മിൽ എത്തുന്ന സമയത്ത് ആ ഇയർ ഡ്രമ്മും വൈബ്രേറ്റ് ചെയ്യും. ദ ഇയർ ഡ്രം പ്രൊപ്പഗേറ്റ്സ് ദീസ് വൈബ്രേഷൻ ടു ദ ഇന്നർ ഇയർ. ഈ ഇയർ ഡ്രം എന്ത് ചെയ്യും, ഈ ഒരു വൈബ്രേഷന് ഇന്നർ ഇയറിലേക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യും. വി എക്സ്പീരിയൻസ് സൗണ്ട് വെൻ ദീസ് വൈബ്രേഷൻ ഓർ സിഗ്നൽ റീച്ച് ദ ബ്രെയിൻ. അപ്പോൾ ഈ ഒരു വൈബ്രേഷന് നമ്മളെ ബ്രെയിനിൽ എത്തുന്ന സമയത്താണ് നമ്മൾ സൗണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക, അല്ലേ? അതായത് ഇയറിന് നമ്മൾ 3 പാർട്ടായിട്ട് ഔട്ടർ ഇയർ, മിഡിൽ ഇയർ, ഇന്നർ ഇയറിനൊക്കെ പറഞ്ഞ പോർഷൻ പഠിക്കാനുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഈ പുറമേ ഉണ്ടാകുന്ന ഈ പ്രഷർ വേരിയേഷൻ എന്ത് ചെയ്യുന്നുണ്ട്, ഉള്ളിലേക്ക് എത്തുമ്പോൾ ഇന്നർ ഇയറിലെത്തും. ആ ഇന്നർ ഇയറിൽ നിന്ന് എന്ത് ചെയ്യുക, ബ്രെയിനിലേക്ക് എത്തുന്ന സമയത്താണ് എന്ത് ചെയ്യുക, നമുക്ക് സൗണ്ട് കേൾക്കാൻ കഴിയുന്നത്. To sense the sound, we need 3 components, namely the sound source, medium and sense organ for hearing. Have you ever thought about the world of hearing impaired? അതായത് കേൾവിശക്തി കുറഞ്ഞ ആളുകളുടെ ലോകത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? Have you noticed a poster of the World Hearing Day observed on 3rd March? അതായത് ടെക്സ്റ്റ് ബുക്കിൽ ഒരു പോസ്റ്റർ കൊടുത്തിട്ടുണ്ട് 3rd മാർച്ചിൽ വേൾഡ് ഹിയറിംഗ് ഡേ ആയിട്ട് ബന്ധപ്പെട്ട പോസ്റ്റർ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ദെൻ ഹിയറിംഗ് ലോസ് മേ ഒക്വർ അറ്റ് ബർത്ത് ഓർ ലേറ്റർ. അതായത് ഹിയറിംഗ് ലോസ് ചിലപ്പം ജന്മനാ ഉണ്ടാവാം, അതായത് കേൾവിക്കുറവ് ഉള്ള കുട്ടികളുണ്ടാവാം, അല്ലെങ്കിൽ ജനിച്ചതിന് ശേഷം എന്തെങ്കിലും അസുഖങ്ങൾ വന്നിട്ടോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ മൂലം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കുട്ടികളൊക്കെ ചില സാധനങ്ങളൊക്കെ അല്ലേ ഷാർപ്പായിട്ടുള്ള സാധനങ്ങൾ ചെവിയിലൊക്കെ ഇടുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഇതായിട്ടൊക്കെ എന്ത് ചെയ്യാം, കേൾവിക്കുറവ് സംഭവിക്കാം. സച്ച് പീപ്പിൾ ഹാവ് ടു എൻഡ്യൂർ സഫറിങ് ഡ്യൂ ടു ദെയർ ഹിയറിംഗ് ലോസ്. ഇങ്ങനെയുള്ള ആൾക്കാർ ഹിയറിംഗ് ലോസ് മൂലം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഡിസ്കസ് ദ ചാലഞ്ചസ് ഫേസ്ഡ് ബൈ ദം. അതായത് അവരനുഭവിക്കുന്ന ചാലഞ്ചസ് എന്തൊക്കെയാണെന്നാണ് അവിടെ നോട്ടിലേക്ക് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. 2 പോയിൻ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. എ ബാരിയർ ടു കമ്മ്യൂണിക്കേഷൻ. അതായത് കമ്മ്യൂണിക്കേഷനിലൊരു ബാരിയറാണ്, ബുദ്ധിമുട്ടാണ്, തടസ്സങ്ങൾ. കാരണം ഒരാൾ പറയുന്നത് മറ്റാൾ സംസാരിക്കുക എന്താണെന്ന് കേൾക്കാൻ ഇവർക്ക് കഴിയില്ലല്ലോ. ദെൻ പ്രോൺ ടു ആക്സിഡൻറ്റ്, അല്ലേ? അതായത് ആക്സിഡൻറ്റിനും കാരണമാവും. കാരണം നമ്മൾ റോഡിലൂടെ നടന്നു പോകുന്ന സമയത്തൊക്കെ ഹോണിൻ്റെ സൗണ്ട് കേട്ടിട്ടാണല്ലോ റോഡിൽ നിന്ന് മാറി നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കേൾവിശക്തി ഇല്ലാത്ത ആൾക്കാർക്ക് സൗണ്ട് കേൾക്കാൻ കഴിയില്ല, അപ്പോൾ ആക്സിഡൻറ്റിനും സാധ്യതയുണ്ട്. ദെൻ അബിലിറ്റി ടു സ്പീക്ക്. കാരണം സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്. കാരണം മറ്റാൾ എന്താണോ സംസാരിക്കുന്നത് അറിയാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് ഓൾറെഡി സംസാരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. വാട്ട് ഷുഡ് ബി ദ അപ്രോച്ച് ടു ഹിയറിംഗ് ഇമ്പയർഡ്. അതായത് കേൾവിക്കുറവുള്ള ആൾക്കാരോട് നമ്മൾ എങ്ങനെ അപ്രോച്ച് ചെയ്യേണ്ടത്? ഡിസ്കസ് ബേസ്ഡ് ഓൺ ദ ഇൻഡിക്കേറ്റർ. ബി എമ്പത്തറ്റിക്. അതായത് അവരോട് എന്ത് ചെയ്യുക, സാധാരണത്തോടു കൂടി പെരുമാറുക. ഗീവ് കൺസിഡറേഷൻ ആൻഡ് ഇൻക്ലൂഡ് ദം ഇൻ ഓൾ ആക്ടിവിറ്റീസ്. അവർക്ക് കൃത്യമായ പരിഗണന നൽകിക്കൊണ്ട് എല്ലാ ആക്ടിവിറ്റിയിലും അവരെയും കൂടെ ഉൾപ്പെടുത്തുക. ഇൻക്ലൂഡ് ദം ഇൻ വർക്ക് ആൻഡ് പ്ലേ, അല്ലേ? കളികളിലും അതേപോലെ വർക്കിലൊക്കെ അവരെയും കൂടെ ഉൾപ്പെടുത്തുക. ഇതൊക്കെ നിങ്ങൾക്ക് സ്കൂളിൽ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. ബേസ്ഡ് ഓൺ ദിസ് പ്രിപ്പയർ എ ഷോർട്ട് നോട്ട് ടു പ്രസൻറ്റ് ഓൺ വേൾഡ് ഹിയറിംഗ് ഡേ. ഒരു ഷോർട്ട് നോട്ട് പ്രിപ്പയർ ചെയ്യാനാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. Beethoven gifted the world the most melodious music. Helen Keller proved that it is possible to achieve great success in life with self-confidence, determination and hard work without flinching in adverse life situation. അതായത് വിപരീതമായ ജീവിത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടും ഹെലൻ കെല്ലറും ബീത്തോവനും ഒക്കെ എന്ത് ചെയ്യുക, വേൾഡ് ഫേമസ് ആയി മാറിയത് അവരുടെ ഹാർഡ് വർക്കും കോൺഫിഡൻസും കൊണ്ടാണ്. സെൽഫ് കോൺഫിഡൻസും കൊണ്ട് ജീവിതത്തിൽ സക്സസ് ആവാൻ കഴിയുമെന്ന് തെളിയിച്ച ആൾക്കാരാണ്. Many such great people have overcome hearing disorders and outshone in life, അല്ലേ? അതായത് ഈ ഹിയറിംഗ് ഡിസോർഡേഴ്സൊക്കെ എന്ത് ചെയ്യുക, ഓവർകം ചെയ്ത് തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറിയ ആൾക്കാരാണ്. ഹിയറിംഗ് ലോസ് ക്യാൻ ബി ഡിറ്റക്റ്റഡ് ത്രൂ ഹിയറിംഗ് ടെസ്റ്റ് യൂസിങ് ആൻ ഓഡിയോമീറ്റർ. ഒരു ഓഡിയോമീറ്റർ ഉപയോഗിച്ചിട്ട് ഹിയറിംഗ് ടെസ്റ്റ് നടത്തിയിട്ട് ഹിയറിംഗ് ലോസ് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. A hearing aid is an electronic device that help individuals with hearing loss to hear more clearly.
അതായത് കേൾവിക്കുറവുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ കേൾവി ശക്തി ഇല്ലാത്ത ആൾക്കാർക്ക് അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഇലക്ട്രോണിക് ഡിവൈസാണ് എന്ത് ഇവിടെ കൊടുത്തിട്ടുള്ളത്, ഹിയറിംഗ് എയ്ഡ് എന്ന് പറഞ്ഞത്. ഒരു ഫിഗർ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കും. ദെൻ പ്രൊട്ടക്ഷൻ ഓഫ് ഇയർ, അതായത് എങ്ങനെയൊക്കെ ഇയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാം. പുട്ടിങ് എനി കൈൻഡ് ഓഫ് ഒബ്ജക്റ്റ് ഇൻസൈഡ് ദ ഇയർ ഇസ് ഡേഞ്ചറസ്, അതായത് ചെവിയിൽ എന്തെങ്കിലും ഒബ്ജക്റ്റ് വസ്തുക്കൾ ഇടുന്നത് അപകടമാണ്. ഇറ്റ് മേ റപ്ചർ ദ ഇയർ ഡ്രം ആൻഡ് കോസ് ഇയറിംഗ് ലോസ്, അതായത് ഇയർ ഡ്രമ്മിന് നാശം വരുത്തുന്നത് കൊണ്ട് തന്നെ കേൾവിക്കുറവ് അല്ലെങ്കിൽ കേൾവി നശിച്ചു പോകാനുള്ള സാധ്യത ഉണ്ട്. If any injury occurs, the complex structure of the ear make the hearing of the wound difficult, leading to infection and hearing loss. അതായത് എന്തെങ്കിലും ചെവിയിൽ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെവിയുടെ ഈ കോംപ്ലക്സ് സ്ട്രക്ചർ കൊണ്ട് എന്ത് ചെയ്യുക, അവിടെ മുറിവുണ്ടാവാനും അതേപോലെ ദെൻ ലീഡിങ് ടു ഇൻഫെക്ഷൻ, അതിൽ ഇൻഫെക്ഷൻ വന്നിട്ട് കേൾവിക്കുറവ് അല്ലെങ്കിൽ കേൾവിക്ക് നഷ്ടം സംഭവിക്കാനും സാധ്യതയുണ്ട്. ദെൻ മ്യൂസിക് ആൻഡ് നോയ്സ്, ഇവിടെ 2 ഫിഗർ കൊടുത്തിട്ടുണ്ട്. കമ്പയർ ദ പ്ലീസിങ് മ്യൂസിക് you hear in music class with the noise at the traffic point, which sound is pleasant to hear. അതായത് ഒന്ന് ട്രാഫിക് ബ്ലോക്കിലുള്ള അല്ലെങ്കിൽ ട്രാഫിക്കുള്ള ഒരു സൗണ്ടാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ ഫിഗറിൽ ഒരു മ്യൂസിക് ക്ലാസ്സുള്ളതാണ്. യു ക്യാൻ ലിസൺ ടു എൻഹാൻസിങ് മ്യൂസിക് ഫ്രം ചിരട്ട വീണ. ഓൾറെഡി നമ്മൾ ചിരട്ട വീണയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇതിലുള്ള മ്യൂസിക് കേൾക്കാനാണ് പറഞ്ഞത്. ദെൻ ലിസൺ ടു ദ സൗണ്ട് ഓഫ് എ കോക്കനട്ട് ഷെൽ ബീങ് റബ്ഡ് അഗെയിൻസ്റ്റ് എ സ്റ്റോൺ, അതായത് ഒരു ചിരട്ട ഒരു സ്റ്റോണിൽ ഉരയ്ക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ശബ്ദം. കമ്പയർ ദ സൗണ്ട് ഇൻ ബോത്ത് കേസസ്, 2 സമയത്തുള്ള സൗണ്ട് കമ്പയർ ചെയ്യാനാണ് പറഞ്ഞത്. അതേപോലെ ജസ്റ്റ് ഇതാ ഇവിടെ കൊടുത്തിട്ടുള്ള പിക്ചറിൽ 2 സൗണ്ട് കമ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഫസ്റ്റ് ഫിഗർ എന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സൗണ്ടാണ്. രണ്ടാമത്തെ മ്യൂസിക് ക്ലാസ്സിൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ള താല്പര്യമുള്ള നല്ലൊരു സൗണ്ടും. എ സൗണ്ട് ദാറ്റ് ഹാസ് റെഗുലർ വൈബ്രേഷൻ ആൻഡ് ഈസ് പ്ലസൻറ്റ് ടു ഹിയർ ഈസ് മ്യൂസിക്, അതായത് റെഗുലർ വൈബ്രേഷനോട് കൂടിയതും കേൾക്കാൻ ഇമ്പമുള്ളതും നല്ല പ്ലസൻ്റ് ആയിട്ടുള്ളൊരു സൗണ്ടിനാണ് നമ്മൾ മ്യൂസിക് എന്ന് പറയാം. ബട്ട് എ സൗണ്ട് ദാറ്റ് ഹാസ് ഇറഗുലർ വൈബ്രേഷൻ ആൻഡ് ഈസ് അൺപ്ലസൻറ്റ് ഈസ് നോയ്സ്, അതായത് ഇറഗുലർ വൈബ്രേഷനും അതേപോലെ കേൾക്കാൻ നമ്മൾ ഇഷ്ടപ്പെടാത്തതും അൺപ്ലസൻ്റ് ആയിട്ടുള്ള സൗണ്ട് നമ്മൾ നോയ്സ് എന്നാണ് പറയുക. അപ്പോൾ മ്യൂസിക്കും നോയ്സും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഹാവ് ദർ ബീൻ ടൈംസ് വെൻ ഈവൻ മ്യൂസിക് ഫെൽറ്റ് ലൈക്ക് നോയ്സ്, ഡസൻ ലൗഡ് സൗണ്ട് ബിയോണ്ട് എ സർട്ടൻ ലിമിറ്റ് സീം ടു ബി അനോയിങ്, അതായത് നല്ല ഉച്ചത്തിലുള്ള സൗണ്ട് നമുക്ക് ബുദ്ധിമുട്ടാവുന്നില്ല എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ദെൻ എന്താണ് നോയ്സ് പൊല്യൂഷൻ എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു കൊളാഷ് കൊടുത്തിട്ടുണ്ട്, അതായത് വാഹനങ്ങളിൽ നിന്നുള്ള പല സൗണ്ടുകളും, സൈറൺ മുഴങ്ങുന്നത്, ഒരുപാട് കാര്യങ്ങളിൽ നിന്നുള്ള സൗണ്ട്. നോയ്സ് പൊല്യൂഷൻ ഈസ് എ സീരിയസ് മെനസ് ടു പബ്ലിക് ഹെൽത്ത്. വാട്ട് ഈസ് യുവർ റെസ്പോൺസ് ടു ദിസ് സ്റ്റേറ്റ്മെൻറ്റ്, അതായത് ശബ്ദ മലിനീകരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പബ്ലിക് ഹെൽത്ത്, പൊതുജനാരോഗ്യത്തിന് ഒരു ദോഷകരമായി ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇതിനോടുള്ള നിങ്ങളുടെ റെസ്പോൺസ് എന്താണെന്ന് ചോദിച്ചിട്ടുള്ളത്. വാട്ട് ഡു യു മീൻ ബൈ നോയ്സ് പൊല്യൂഷൻ, നോയ്സ് പൊല്യൂഷൻ എന്താണെന്ന് അതിൻ്റെ ഡെഫിനേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. Noise pollution is a production of unpleasant, disturbing and unwanted noise that harms human being and other organism. മനുഷ്യരെയും മറ്റ് ജീവികളെയും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അൺപ്ലസൻ്റ് ആയിട്ടുള്ള അതേപോലെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള അൺവാണ്ടഡ് നോയ്സിനാണ് നമ്മൾ എന്താ പറയുക, നോയ്സ് പൊല്യൂഷൻ എന്ന് പറയുക. അതായത് ട്രാഫിക്കിൽ പിന്നെ അതേപോലെ വാഹനങ്ങളുടെ ഹോണുകൾ, ഫാക്ടറിയിൽ നിന്നുള്ള സൈറണുകൾ, ഈ സൗണ്ടുകളൊക്കെ എന്ത് നോയ്സ് പൊല്യൂഷന് കാരണമാവും. വാട്ട് ക്യാൻ ബി ദ കോസ് ഓഫ് നോയ്സ് പൊല്യൂഷൻ, അല്ലെ അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ഇൻക്രീസ് നമ്പർ ഓഫ് വെഹിക്കിൾ, അല്ലേ, അതായത് വാഹനങ്ങളുടെ എണ്ണം കൂടി വരുവാണ്. പബ്ലിക് അഡ്രസ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ സ്പീക്കറാണ് ഉദ്ദേശിക്കുന്നത്, മൈക്രോ സ്പീക്കറിൽ നിന്ന് സൗണ്ട്. ദെൻ യൂസിങ് എയർ ഹോൺസ് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സൗണ്ടുകളാണ്, അല്ലേ, നല്ല ഉച്ചത്തിലുള്ള സൗണ്ടാണ്, അതും നോയ്സ് പൊല്യൂഷന് കാരണമാവും. നോയ്സ് അഫക്റ്റ് നോട്ട് ഓൺലി അവർ ഫിസിക്കൽ ഹെൽത്ത് ബട്ട് ഓൾസോ അവർ മെൻ്റൽ ആൻഡ് ഇമോഷണൽ ഹെൽത്ത്. നമ്മൾ ഫിസിക്കൽ ഹെൽത്തിന് മാത്രമല്ല അതുപോലെ തന്നെ മെൻ്റൽ ഹെൽത്തിനെയും ഇമോഷണൽ ഹെൽത്തിനെയും ഒരുപോലെ ബാധിക്കുന്നതാണ് എന്ത്, നോയ്സ് എന്ന് പറയുന്നത്. ഫൈൻഡ് ഔട്ട് മോർ അബൌട്ട് ദിസ് ഫ്രം ഹെൽത്ത് കെയർ പ്രൊഫഷണൽ ആൻഡ് റെക്കോർഡ് ദം ഇൻ സെൻസറി. വിച്ച് പ്രൊഫഷണൽ ഗ്രൂപ്പ് ആർ മോസ്റ്റ് അഫക്റ്റഡ് ബൈ നോയ്സ് പൊല്യൂഷൻ, ഏറ്റവും കൂടുതൽ നോയ്സ് പൊല്യൂഷൻ അഫക്റ്റ് ചെയ്യുന്നത് ഏത് ഫീൽഡിൽ ഏത് പ്രൊഫഷണൽ ഗ്രൂപ്പാണ്. ഒന്ന് കൺസ്ട്രക്ഷൻ വർക്കേഴ്സിന് ഒരുപാട് നോയ്സ് പിന്നെ അറിയേണ്ട ഒരു ആവശ്യകത ഉണ്ടാവും, അവർ സൗണ്ട് നല്ലപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ്. ഷുഡ് നോയ്സ് പൊല്യൂഷൻ ബി കൺട്രോൾഡ്, നോയ്സ് പൊല്യൂഷൻ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? യെസ്, വി ക്യാൻ കൺട്രോൾ. വാട്ട് ക്യാൻ വി ഡു ടു റെഡ്യൂസ് നോയ്സ് പൊല്യൂഷൻ, നോയ്സ് പൊല്യൂഷൻ റെഡ്യൂസ് ചെയ്യാനുള്ള കുറച്ച് മെത്തേഡ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബിലോ ആർ സം സ്റ്റെപ്പ് ടു റെഡ്യൂസ് ദ എഫക്റ്റ് ഓഫ് നോയ്സ് പൊല്യൂഷൻ. Those who work in the construction sector, mines etc. should use ear muff to protect their ears. അതായത് കൺസ്ട്രക്ഷൻ സെക്ടറിലും മൈൻസിലൊക്കെ ഖനികളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരവിടെ ഇയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഇയർ മഫ്സ് യൂസ് ചെയ്യുക. യൂസ് ഹിയറിംഗ് പ്രൊട്ടക്ഷൻ ഡിവൈസസ് സച്ച് ആസ് ഇയർ പ്ലഗ്സ് ഇൻ ഏരിയാസ് വെർ ഹൈ പവേർഡ് മെഷീനറി ആൻഡ് എക്വിപ്മെൻറ്റ് ആർ ഓപ്പറേറ്റഡ്.
അതായത് നല്ല പവറുള്ള മെഷീനറിയും ഉപകരണങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു സ്ഥലങ്ങളിൽ എന്ത് ചെയ്യുക, ഹിയർ പ്രൊട്ടക്ഷൻ ഡിവൈസസ് യൂസ് ചെയ്യുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഡോണ്ട് യൂസ് എയർ ഹോൺ ഇൻ വെഹിക്കിൾ. വാഹനങ്ങളിൽ എയർ ഹോണുകളൊന്നും ഉപയോഗിക്കരുത്. എൻഷുവർ ദാറ്റ് സൈലൻസേഴ്സ് ഇൻ വെഹിക്കിൾ ആർ വർക്കിംഗ് എഫിഷ്യൻ്റ്ലി. അതായത് വാഹനങ്ങളിൽ സൈലൻസർ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നു എന്ന് ഉറപ്പ് വരുത്തുക. ഞങ്ങൾക്കറിയാമല്ലോ, സൈലൻസറിന് ആ സൗണ്ട് ഉണ്ടെങ്കിൽ വാഹനങ്ങൾ റോഡിലൂടെ പോകുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ടുണ്ടാകുന്ന സൗണ്ടായിരിക്കും. യൂസ് ബോക്സ് ടൈപ്പ് ഇൻസ്റ്റെഡ് ഓഫ് ഹോൺ ടൈപ്പ് ലൗഡ് സ്പീക്കർ. ഹോൺ ടൈപ്പ് ലൗഡ് സ്പീക്കറിന് പകരമായിട്ട് ബോക്സ് ടൈപ്പ് ലൗഡ് സ്പീക്കർ യൂസ് ചെയ്യുക. പ്ലാന്റ് മോർ ട്രീസ് ടു റെഡ്യൂസ് നോയിസ് പൊല്യൂഷൻ. നോയിസ് പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെടികൾ വെച്ച് പിടിപ്പിക്കുക. അതായത് പ്ലാന്റ്സിൻ്റെ സൗണ്ടിനെ അബ്സോർബ് ചെയ്യാനുള്ള കഴിവുണ്ട്. ഡോണ്ട് യൂസ് ലൗഡ് സ്പീക്കർ ഇൻ പബ്ലിക് പ്ലേസസ് ബിഫോർ 6 AM ആൻഡ് ആഫ്റ്റർ 10 PM. 6 AM മുൻപും അതേപോലെ 10 PM ശേഷവും എന്ത് ചെയ്യരുത്, ലൗഡ് സ്പീക്കർ ഉപയോഗിക്കാൻ പാടില്ല പബ്ലിക് പ്ലേസസിൽ. അവോയ്ഡ് ലൗഡ് നോയ്സ് നിയർ ഹോസ്പിറ്റൽ, സ്കൂൾ, കോർട്സ് എക്സെട്ര. അതായത് ഹോസ്പിറ്റൽ, സ്കൂൾ, കോർട്ട് ഇവിടെയൊക്കെ അടുത്തായിട്ട് എന്ത് ചെയ്യുക, ലൗഡ് നോയ്സ് ഒഴിവാക്കുക. പ്ലീസിങ് സൗണ്ട് ഈസ് വൺ ഓഫ് ദ ബെസ്റ്റ് ഗിഫ്റ്റ് ദാറ്റ് നാച്ചർ ഹാസ് ഗിവൺ അസ്. അല്ലേ, നല്ല സന്തോഷമുള്ള ശബ്ദം എന്ന് പറയുന്നത് പ്രകൃതി തന്നൊരു ഗിഫ്റ്റാണ് നമുക്ക്. ഇറ്റ് എൻറിച്ചസ് അവർ ലെഷർ ടൈം. ഇതെന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഫ്രീ ടൈമിൽ നമുക്ക് ആഹ്ലാദകരമാക്കി മാറ്റുന്നുണ്ട്. റസൂൽ പൂക്കുട്ടി ഈസ് എ യുണീക്ക് ടാലൻറ്റ് ഹു വൺ ദ പ്രസ്റ്റീജിയസ് ഓസ്കാർ അവാർഡ് ഫോർ ഇന്ത്യ, ദ വേൾഡ്സ് ക്ലാസ് ഹോണർ ഇൻ ദ ഫിലിം ഇൻഡസ്ട്രി ഫോർ ബെസ്റ്റ് സൗണ്ട് മിക്സിംഗ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ, റസൂൽ പൂക്കുട്ടി അദ്ദേഹത്തിന് എന്ത് ചെയ്തിട്ടുണ്ട്, ഓസ്കാർ അവാർഡ് ലഭിച്ചിട്ടുണ്ട് സൗണ്ട് മിക്സിന്. സ്ലം ഡോഗ് മില്യണർ എന്ന് പറഞ്ഞൊരു ഫിലിമിൽ സൗണ്ട് മിക്സിങ്ങിനാണ് അദ്ദേഹത്തിന് ഓസ്കാർ അവാർഡ് ലഭിച്ചത്. മെനി പ്രാക്ടിക്കൽ പോസിബിലിറ്റീസ് ഓഫ് ദ സയൻസ് ഓഫ് സൗണ്ട് ഹാവ് ബീൻ യൂട്ടിലൈസ്ഡ് ഇൻ എവറി ഡേ ലൈഫ്. അതായത് നമ്മൾ നിത്യജീവിതത്തിൽ സൗണ്ടിൻ്റെ ഒരുപാട് സയൻസ് മേഖലയിൽ സൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് പ്രാക്ടിക്കൽ പോസിബിലിറ്റീസ് നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഡെയിലി ലൈഫിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇത്രയേ ഉള്ളൂ, ചെറിയൊരു കുഞ്ഞു ചാപ്റ്ററാണ് ഇത്. അപ്പോൾ നമുക്ക് 2 വീഡിയോ കൊണ്ട് ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെറ്റേഴ്സ് അസസ് ചെയ്യാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, താങ്ക് യു.